ചേട്ടന്റെ കലാപരിപാടികൾ തുടങ്ങിയ നാളായില്ലേ ഒന്ന് ദേഹം അനങ്ങിയിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് അറിഞ്ഞ് ചുവട് വെച്ചില്ലെങ്കിൽ ഇത്ര ചെറിയ വഞ്ചിയ സെറ്റപ്പുകളൊക്കെ കൊള്ളാലോ. പോയി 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 വണ്ടി ഓടിക്കുന്നത്. ദൈവമേ, ഈ വണ്ടിക്ക് ഡ്രൈവർ അയോധ്യ എഞ്ചിനും ഇല്ലേ? ഇല്ല, ബോഡി മാത്രമേ ഉള്ളൂ. ചേട്ടൻ വേറെ മൂടില്ല. വെള്ളത്തിൽ കാലൊക്കെ അത് ഉപയോഗിക്കണ കാണും. കൗതുകം കുറച്ച് കൂടുതലാണ്. ഈ ജാതി മണ്ടത്തിനൊക്കെ താലാണ്ട് പിള്ളേര് തൊഴേണ്ടവന്റെ പിള്ളേര് തൊഴേണ്ട മനുഷ്യ.